നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇല്ലാത്ത മോഷണത്തിന്റെ പേരിൽ അധിക്ഷേപത്തിനിരയായ ടാപ്പിംഗ് തൊഴിലാളി ജയചന്ദ്രന്റേത് സത്യസന്ധതയ്ക്ക് സമ്മാനം ലഭിച്ച ചരിത്രം. 2 വർഷം മുമ്പ് വേങ്ങാട് ജംഗ്ഷൻ സമീപം ജയചന്ദ്രന് വഴിയിൽ കിടന്നു കിട്ടിയ വിലയേറിയ മൊബൈൽ ഫോൺ ഉടമയ്ക്ക് മടക്കി നൽകിയ ആളാണ് ഇദ്ദേഹം. വേങ്ങോട് വിവാഹ വീട്ടിലെത്തിയ യുവാക്കളുടെ ഫോണാണ് അന്ന് നഷ്ടപ്പെട്ടിരുന്നത്. തനിക്ക് ലഭിച്ച ഫോണിലേക്ക് തുടരെ കോളുകൾ വന്നെങ്കിലും കോൾ എടുക്കാനുള്ള സാങ്കേതിക അറിവ് ജയചന്ദ്രന് അന്നില്ലായിരുന്നു. ഒടുവിൽ ഫോണിൽ തെളിഞ്ഞ നമ്പർ തന്റെ മൊബൈലിൽ ഡയൽ ചെയ്ത് തിരികെ വിളിച്ചാണ് ഫോൺ കിട്ടിയ വിവരം അറിയിച്ചത്. ഫോൺ മടക്കി വാങ്ങാനെത്തിയ യുവാക്കൾ സമ്മാനവും നൽകിയാണ് അന്ന് മടങ്ങിയത്. അതേസമയം ഇല്ലാത്ത മൊബൈൽ മോഷണത്തിന്റെ പേരിൽ പരസ്യ വിചാരണയ്ക്കും മോഷ്ടിക്കപ്പെട്ടുവെന്ന് ആരോപിച്ച് പിങ്ക് പോലീസ് തന്നെ കാറിൽ നിന്ന് കണ്ടുകിട്ടുകയും ചെയ്തതോടുകൂടി പോലീസ് ഉത്തരമില്ലാതെ കുടുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ മാല പിടിച്ചു പറിച്ചതും മൊബൈൽ കടയിൽ കയറി കവർച്ച നടത്തിയതും തന്റെ രൂപസാദൃശ്യമുള്ള ആളാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചതായി ജയചന്ദ്രൻ പറയുന്നു. പേടിച്ചു കരഞ്ഞ കുട്ടിയെ കൂടി അവഗണിച്ച് പോലീസ് നടത്തിയ പരസ്യ വിചാരണ വീഡിയോ വഴി പ്രചരിച്ചതോടെയാണ് ബാലാവകാശ കമ്മീഷൻ ചെയർമാനും ആറ്റിങ്ങൽ പോലീസും വീട്ടിലെത്തി ബാലികയുടെ മൊഴിയെടുത്തത്. കുട്ടിക്ക് അടിയന്തരമായ കൌൺസിലിംഗിന് കമ്മീഷൻ നിർദ്ദേശവും നൽകി. സംഭവം സംബന്ധിച്ച് മേലധികാരികൾക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ആറ്റിങ്ങൽ DYSP പി സുനീഷ് ബാബു പറഞ്ഞു. ഉന്നതാധികാരികൾക്ക് പരാതി നൽകാനാണ് പിതാവിന്റെയും തീരുമാനം. കാലവും സമൂഹവും പ്രകൃതിയും സാക്ഷി. വാർത്തയുടെ ജനകീയമാനം ജനപക്ഷസാരം. പക്ഷം പിടിക്കുന്നില്ല, സന്ധി ചെയ്യുന്നില്ല. പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സ്വതന്ത്രമായ മാധ്യമ സംസ്കാരം. വെട്ടിമാറ്റലുകളില്ല, സമരസപ്പെടലുകളില്ല. ഭാരത് ലൈവ് ദേശത്തിനൊപ്പം ദേശീയതയ്ക്കൊപ്പം. ഇത് ഒരു ജനതയുടെ ശബ്ദം, മാധ്യമ നൈതികതയുടെ അണയാത്ത വെളിച്ചം. മടിയില്ലാതെ, മറച്ചുവെക്കാനില്ലാതെ ഞങ്ങൾ തുറന്നു പറയുകയാണ്, ജനങ്ങൾക്കു വേണ്ടി, ഈ രാഷ്ട്രത്തിനു വേണ്ടി. ഭാരത് ലൈവ് പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ, ദേശീയതയ്ക്കൊപ്പം.